ദൈവമേ, ഈ വെയിൽ കൊണ്ട് തളർന്നു. എത്ര നേരമായിട്ട് നടക്കുന്ന നടപ്പാ. ആരെ പറയാനാ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇതെല്ലാം ചെയ്യും. മോനെ മോനെ, ആരുമില്ലേ? ആരാന്നറിയില്ല. അമ്മേ, മോളെ ഐശ്വര്യയുടെ കല്യാണമാണടാ. അമ്മയോട് പറഞ്ഞേക്കണം കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്. അപ്പൊ എല്ലാരും നേരത്തെ അങ്ങ് വന്നേക്കണം കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും വരാം. പിന്നെ എല്ലാരും അങ്ങ് നേരത്തെ അങ്ങ് എത്തിയേക്കണം. തീർച്ചയായിട്ടും വരാം. മമ്മി, ദേ ഐശ്വര്യയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ കല്യാണം എന്ന് പറഞ്ഞു. കല്യാണത്തിന് പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണത്തിനൊന്നും പോകാൻ പറ്റത്തില്ല. നമ്മളൊക്കെ അത്യാവശ്യം പൈസ ഉള്ളവര്, നമ്മൾ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച് വേണം ജീവിക്കാനായിട്ട്. ഒരു പരഗതി ഇല്ലാത്തൊരു നമ്മളെ കല്യാണം വിളിക്കാൻ വന്നേക്കുന്നു. ഒന്നുമില്ല, നിലയെങ്കിലും ഒരു നോക്കണ്ടേ? എന്തത്? ഒന്നും നീ പറയണ്ട സുമലതേ, ഞാൻ അതല്ല. അത് കുഴപ്പമില്ല, ഞങ്ങള് നിങ്ങളുടെ സ്നേഹത്തിന്റെ പുറത്ത് വിളിച്ചതാണ്. ഞാനെല്ലാം കേട്ടായിരുന്നു. ഞാൻ കൂടെ എടുക്കാൻ പറഞ്ഞു, എടുക്കാൻ വന്നതാ. ശരി അമ്മ.